നക്ഷത്രങ്ങളെ നോക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സ് എന്തിനോ വേണ്ടി കുതിച്ചിട്ടുണ്ട്. നക്ഷത്രങ്ങൾ ഔന്നത്യത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും പ്രതീക്ഷയുടെയും അടയാളങ്ങളാണ്. ആ നക്ഷത്രങ്ങളിൽ ആരാണ് ഈ വെളിച്ചം കൊളുത്തി വെച്ചത്? മനുഷ്യരെ മുഴുവൻ പ്രതീക്ഷയാൽ നിറയ്ക്കുന്ന ആ വെളിച്ചം കൊളുത്തി വെച്ചത് ആരാണെന്ന് നമുക്കറിയില്ല. ആകാശവീഥിയിൽ നക്ഷത്രവട്ടങ്ങൾ ആരാരോ എന്നോ കൊളുത്തി വെച്ചു. ഇത് ഒരു കാൽപ്പനികമായ ചിന്തയാണ് എന്നെനിക്കറിയാം. അത്തരം കാൽപ്പനികതയും കൂടിച്ചേർന്ന ഒന്നാണ് മനുഷ്യൻ്റെ ഭാവന എന്നുള്ളത് കൊണ്ട് അത് ആ ചോദ്യം ഒഴിവാക്കാനാകാത്തതാണ്. ആകാശവീഥിയിൽ നക്ഷത്രവെട്ടങ്ങൾ ആരാരോ എന്നോ കൊളുത്തിവച്ചു. പ്രണയവും വിരഹവും നെടുവീർപ്പുമായി നമ്മളെന്നും ആ വെട്ടത്തെ നോക്കി നിന്നു. എന്നും ആ വെട്ടത്തെ നോക്കി നിന്നു. കരളിൽ തുളുമ്പുന്ന പ്രണയത്തിൻ ഭാവങ്ങൾ നക്ഷത്രജാലങ്ങൾ ഏറ്റുവാങ്ങി. കരളിൽ തുളുമ്പുന്ന പ്രണയത്തിൻ ഭാവങ്ങൾ നക്ഷത്രജാലങ്ങൾ ഏറ്റുവാങ്ങി. ജീവിതമെത്രയും സുന്ദരം ദീപ്തം എന്നാ നിമിഷങ്ങളിൽ നാം നനച്ചു. ആ നിമിഷങ്ങളിൽ നാം നനച്ചു. ആകാശവീഥിയിൽ നക്ഷത്രവെട്ടങ്ങൾ ആരാരോ എന്നോ കൊളുത്തിവച്ചു. പ്രണയവും വിരഹവും നെടുവീർപ്പുമായി നമ്മളെന്നും ആ വെട്ടത്തെ നോക്കി നിന്നു. എന്നും ആ വെട്ടത്തെ നോക്കി നിന്നു. കൃഷ്ണമണിയൊരു കണ്ണാടി എന്ന പോൽ എൻ്റെ രൂപത്തെ അങ്ങേറ്റുവാങ്ങി. നിൻമിഴിയോരത്തു രണ്ടിറ്റു കണ്ണുനീർ എന്തിനോ അപ്പോൾ വിതുമ്പി നിന്നു. എന്തിനോ അപ്പോൾ വിതുമ്പി നിന്നു. ആകാശവീഥിയിൽ നക്ഷത്രവെട്ടങ്ങൾ ആരാരോ എന്നോ കൊളുത്തിവച്ചു. പ്രണയവും വിരഹവും നെടുവീർപ്പുമായി നമ്മളെന്നും ആ വെട്ടത്തെ നോക്കി നിന്നു. എന്നും ആ വെട്ടത്തെ നോക്കി നിന്നു.
ജീവിതയാത്രയിൽ നിങ്ങളുടെ കൂട്ടുകാരി, നിങ്ങളുടെ പങ്കാളി നിങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം സഹിച്ചിട്ടുണ്ട്, എത്രയോ കാത്തിരുന്നിട്ടുണ്ട്. അവരുടെ കാത്തിരിപ്പിൻ്റെയും കണ്ണീരിൻ്റെയും അർത്ഥമാരാഞ്ഞില്ല എങ്കിൽ, അതിൻ്റെ വില മനസ്സിലാക്കാനായില്ലെങ്കിൽ നാം എങ്ങനെയാണ് മനുഷ്യനാവുക? ഇത് എൻ്റെ മാത്രം മനസ്സിലെ ചിന്തയല്ല. എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ സ്വന്തം ജീവിത പങ്കാളിയെപ്പറ്റി ഈ ചിന്തകളുണ്ടാകും. ഞാൻ എൻ്റെ പങ്കാളിയെ ഓർക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയും സന്തോഷവും സങ്കടവും എല്ലാമായ എൻ്റെ പങ്കാളിയെ ഓർത്തുകൊണ്ടാണ് ഈ വരികൾ ഞാൻ വർഷങ്ങൾക്കപ്പുറം എഴുതിയത്. പദശേഖരം തീർന്നു പോയോ മലേ, സർവം നിനക്കു ഞാൻ തന്നുവല്ലോ. എൻ പദശേഖരം തീർന്നു പോയോ മലേ, സർവം നിനക്കു ഞാൻ തന്നുവല്ലോ. ഇനി നിന്റെ ഊഴം നീ പാടുമാ പാട്ടിൻ്റെ മടിയിൽ ഞാൻ തലചായ്ച്ചുറങ്ങിടട്ടെ, മടിയിൽ ഞാൻ തലചായ്ച്ചുറങ്ങിടട്ടെ. ഒരു വേള നിൻ മനം ചിന്തിക്കയായിടും, ഒരുമിച്ചു നാം വന്ന വഴികളെല്ലാം നിലാവിൻ്റെ കുളിരില്ല, പൂമെത്ത വിരിയില്ല, വഴികളിൽ മുള്ളുകൾ ഏറെയായി. സ്വപ്നവും ദുഃഖവും പങ്കിടാൻ നീ എൻ്റെ തുച്ഛമാം ജീവിതം തേടിയെത്തി. കനിവായി കരുത്തായി നിഴലായി വെളിച്ചമായി നീ എന്നിലെന്നും നിറഞ്ഞു നിന്നു, നീ എന്നിലെന്നും നിറഞ്ഞു നിന്നു. എൻ പദശേഖരം തീർന്നു പോയോ മലേ, സർവം നിനക്കു ഞാൻ തന്നുവല്ലോ. ഇനി നിന്റെ ഊഴം നീ പാടുമാ പാട്ടിൻ്റെ മടിയിൽ ഞാൻ തലചായ്ച്ചുറങ്ങിടട്ടെ, മടിയിൽ ഞാൻ തലചായ്ച്ചുറങ്ങിടട്ടെ. കണ്ണുനീർത്തുള്ളിയിൽ സ്നേഹമുണ്ട്. സ്നേഹമാണ് മനുഷ്യനെ ജീവിപ്പിക്കുന്നത്. സ്നേഹമില്ലെങ്കിൽ ജീവിതവുമില്ല. സ്നേഹത്തിൻ്റെ കൂടെ തന്നെയാണ് എപ്പോഴും എന്നും എവിടെയും കണ്ണുനീരുമുള്ളത്. കണ്ണുനീർത്തുള്ളിയിൽ സ്നേഹമുണ്ടോ? ഈ കവിത അത്തരമൊരു ചിന്തയുടെ സൃഷ്ടിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ രാവിലും രണ്ടിറ്റു കണ്ണുനീർ എന്നുറക്കത്തെ കെടുത്തി, സ്നേഹമാണ് എന്നോട് സ്നേഹം നിനക്കെന്ന് ചൊല്ലിയ കണ്ണുനീർത്തുള്ളി. ആ കണ്ണുനീർത്തുള്ളിക്ക് മുമ്പിൽ, അത് പ്രഖ്യാപിക്കുന്ന സ്നേഹത്തിന് മുമ്പിൽ ഈ കവിത സമർപ്പിക്കപ്പെടട്ടെ.
ഇന്നലെ രാവിലും രണ്ടിറ്റു കണ്ണുനീർ എന്നുറക്കത്തെ കെടുത്തി. സ്നേഹമാണെന്നോടു സ്നേഹം നിനക്കെന്ന് ചൊല്ലിയ കണ്ണുനീർത്തുള്ളി. ഇന്നലെ രാവിലും രണ്ടിറ്റു കണ്ണുനീർ എന്നുറക്കത്തെ കെടുത്തി. സ്നേഹമാണെന്നോടു സ്നേഹം നിനക്കെന്ന് ചൊല്ലിയ കണ്ണുനീർത്തുള്ളി. കണ്ണുനീർത്തുള്ളിയിൽ സ്നേഹമുണ്ടോ? ഉണ്ടാകുമെന്നു നീ പറഞ്ഞു. നിൻ കണ്ണിലപ്പോളവാച്യമാം പ്രേമത്തിൻ കടലിരമ്പുന്നതു ഞാനറിഞ്ഞു. പ്രണയത്തിനപ്പുറം വിരഹമുണ്ടോ? ഇല്ലെന്നു നീ അന്നുറച്ചു ചൊല്ലി. ആഴക്കടലിലെ പിടിവള്ളി എന്ന പോൽ ഞാൻ നിന്റെ വാക്കിനെ ഏറ്റുവാങ്ങി. ജീവിതം നാം കണ്ടതല്ല എന്നും വേർപാട് നിത്യമാം സത്യമെന്നും അറിയുവാൻ വൈകിയോ നമ്മളപ്പോൾ? ഒരുപാടു ദൂരെ നടന്നുവെന്നോ? ജീവിതം നാം കണ്ടതല്ല എന്നും വേർപാട് നിത്യമാം സത്യമെന്നും അറിയുവാൻ വൈകിയോ നമ്മളപ്പോൾ? ഒരുപാടു ദൂരെ നടന്നുവെന്നോ? ഒരുപാടു ദൂരെ നടന്നുവെന്നോ? കാട് എൻ്റെ മനസ്സിലെ ഒരു വികാരമാണ്. ഞാൻ കുറേ കാലം വനം മന്ത്രി ആയതുകൊണ്ടല്ല അതുണ്ടായത്. വനം മന്ത്രി അല്ലായിരുന്നെങ്കിലും കാട് എനിക്കെന്നും പ്രിയപ്പെട്ടതാണ്. എനിക്ക് മാത്രമല്ല, ജീവിതത്തെ സ്നേഹിക്കുന്നവർക്കെല്ലാം കാട് പ്രിയപ്പെട്ടതാണ്. ആ കാടിനെ മറന്നുകൊണ്ട് നാടിനെപ്പറ്റിയും ഭാവിയെപ്പറ്റിയും ചിന്തിക്കാൻ കഴിയുകയില്ല. കാടില്ലെങ്കിൽ ജീവിതമില്ല. കാടില്ലെങ്കിൽ നദികളില്ല. നദികളില്ലെങ്കിൽ വെള്ളമില്ല. വെള്ളമില്ലെങ്കിൽ കൃഷിയില്ല. കൃഷിയില്ലെങ്കിൽ ഭക്ഷണമില്ല. ഭക്ഷണമില്ലെങ്കിൽ ജീവിതമില്ല. അങ്ങനെ വരുമ്പോൾ കാട് ജീവിതം തന്നെയാണ്. മണ്ണല്ല മരമല്ല കാട്, ജലമാണ് പുഴയാണ് വിളയാണ് കാട്.
എണ്ണിയാൽ തീരാത്ത ജീവൻ തുടിക്കുന്ന ഭൂമി തൻ നേരിൻ്റെ പേരാണു കാട്. കാടിനുണ്ടാത്മാവു സ്നേഹവും ജീവനും ആരും കൊതിക്കുന്ന സൗന്ദര്യദീപ്തിയും മിഴിയൂന്നുകിൽ നിങ്ങൾ കണ്ടിരിക്കാം അതിൽ കാലങ്ങൾ കൺപാർത്ത സൗന്ദര്യവിസ്മയം. കാടിൻ്റെ ഗർഭഗൃഹങ്ങളിൽ നിന്നാണു സർഗചൈതന്യങ്ങളൊക്കെയും പൂവിട്ടു മണ്ണും മനുഷ്യനും ഭൂമിയും ഭാവിയും. കാടിനു മുന്നിൽ കടം കൊണ്ടു നിൽക്കയായി കണ്ണേ മടങ്ങുകെന്നോതുവാനാകുമോ വശ്യമീ ചാരുത നമ്മെ തലോടവേ. ഇല്ലില്ല വിട്ടേച്ചു പോകുവാനാകില്ല പിൻവിളി കേട്ടു നാം വീണ്ടും ഇങ്ങെത്തിടും. ഇല്ലില്ല വിട്ടേച്ചു പോകുവാനാകില്ല പിൻവിളി കേട്ടു നാം വീണ്ടും എങ്ങെത്തിടും. പിൻവിളി കേട്ടു നാം വീണ്ടും ഇങ്ങെത്തിടും. അതൊരു നീണ്ട യാത്രയായിരുന്നു. ലോകത്തിൻ്റെ ഏതോ ഒരു കോണിൽ നിന്ന് നാട്ടിലേക്കുള്ള മടക്കയാത്ര. വിമാനത്തിൻ്റെ ജനാല വഴി പുറത്തേക്ക് നോക്കിയപ്പോൾ മേഘജാലങ്ങളെയാണ് ഞാൻ കണ്ടത്. ആ മേഘജാലങ്ങൾ ചിലപ്പോൾ പർവ്വതങ്ങൾ പോലെ, ചിലപ്പോൾ പാലാഴി പോലെ, ചിലപ്പോൾ കൊമ്പുകുത്തുന്ന ആനയെപ്പോലെ, ചിലപ്പോൾ വെളുത്ത കൊടുങ്കാട് പോലെ എല്ലാം എനിക്ക് തോന്നി. ആ മേഘമാലകൾക്കപ്പുറത്തേക്ക് നോക്കിയപ്പോൾ നീണ്ടു പരന്നു കിടക്കുന്ന നീലസമുദ്രം പോലെ ആകാശവിതാനങ്ങളെ കാണുകയുണ്ടായി. അതൊരു വല്ലാത്ത കാഴ്ചയാണ്. മനസ്സാകെ അർപ്പിച്ചുകൊണ്ട് അങ്ങനെ നോക്കിയിരുന്നാൽ ഈ പ്രപഞ്ചത്തിൻ്റെ അത്ഭുതങ്ങളെപ്പറ്റി നമുക്ക് വിസ്മയം തോന്നിപ്പോകും. അങ്ങനെ ഉണ്ടായതാണ് ഈ കവിത. മേഘമാലകൾക്കപ്പുറത്തായി ഞാൻ കാണു ശാന്തമാം ഗംഭീരസാഗരം. നീലസാഗരം നീന്തിക്കടക്കുവാൻ നിന്റെ നീൾമിഴി എന്നെ ക്ഷണിച്ചുവോ? ദൂരെ അജ്ഞാത സൗന്ദര്യവാടികൾ പൂത്തു നിൽക്കുന്ന സൗമ്യതീരങ്ങളിൽ നിന്റെ കാലൊച്ച കേൾക്കുവാനോമലേ. എത്ര കാലമായി കാത്തിരിക്കുന്നു ഞാൻ, എത്ര കാലമായി കാത്തിരിക്കുന്നു ഞാൻ. കാത്തിരിപ്പുകൾ ഇഷ്ടമല്ലെങ്കിലും
നിന്റെ കണ്ണിൻ്റെ കാന്തി ഓർമ്മിക്കവേ എത്ര ജന്മവും കാത്തിരുന്നിടുവാൻ എൻ്റെ മാനസം മന്ത്രിപ്പൂ മൽസഖി. എത്ര ജന്മവും കാത്തിരുന്നിടുവാൻ എൻ്റെ മാനസം മന്ത്രിപ്പൂ മൽസഖി. നിളാനദി കേരളത്തിൻ്റെ ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ജൈവ സമ്പത്തിൻ്റെയും എല്ലാം പ്രതീകമാണ്. നിളയുടെ തീരങ്ങളിലാണ് നമ്മുടെ പ്രാചീനമായ നന്മകളെല്ലാം ഉറവിട്ടത്. നിളയെ ചൂണ്ടിയാണ് നാം സൗന്ദര്യങ്ങളെപ്പറ്റിയെല്ലാം പറഞ്ഞതും പാടിയതും മുഴുവൻ. പക്ഷേ ആ നിള നമ്മുടെ മുമ്പിൽ നിത്യേന മരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. നിളയുടെ സ്ഥിതി കേരളം നേരിടുന്ന പാരിസ്ഥിതിക ദുരന്തത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാൻ കഴിയും. നാം വികസനമെന്ന പേര് പറഞ്ഞുകൊണ്ട് നടപ്പിലാക്കാൻ ശ്രമിച്ച തലതിരിഞ്ഞ ഭ്രാന്ത് പിടിച്ച പലതിൻ്റെയും അർത്ഥമെന്താണ് എന്ന് വരണ്ടുണങ്ങിയ ആ ഭാരതപ്പുഴ നമ്മോട് പലപ്പോഴും ചോദിക്കാറുണ്ട്. ഒരിക്കൽ ഒരു മഴക്കാലത്ത് കുറ്റിപ്പുറം പാലത്തിലൂടെ യാത്ര ചെയ്യവേ നിറഞ്ഞൊഴുകുന്ന നിളാനദി കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ തോന്നലാണ്, നിളയെ നിന്നെ നിറഞ്ഞു കാണുമ്പോൾ നിലവിലാകവേ നിറവ് കൊള്ളുന്നു. കാണുമ്പോൾ നിലവിലാകവേ നിറവു കൊള്ളുന്നു. കനവു പോലാണു തോന്നുന്നതെങ്കിലും ഹൃദയതന്തികൾ തുള്ളിത്തുളുമ്പുന്നു. അറിയുകയിൽ എനിക്കിനിയുമേറെ നാൾ ജലതരംഗങ്ങൾ നിന്നിൽ തുടിക്കുമോ? ഒരിറ്റു നീരിനായി നിന്റെ ഹൃത്തടം തപിച്ച നാളുകൾ ഇനിയുമെത്തിടാം. അറിക നീ സഖി നിന്റെ തീരങ്ങളിൽ തളിർത്ത നാമ്പുകൾ നാടിൻ്റെ ഉണ്മകൾ കൊളുത്തിവച്ചൊരാ വെളിച്ചമത്രയും തെളിച്ചു ഞങ്ങൾ തൻ സഞ്ചാരവീഥികൾ. മരിച്ചു നീ എന്നു വരികിൽ നിശ്ചയം മരിച്ചിടും ധന്യസ്മൃതികളൊക്കെയും തുടുത്ത ജീവിത പ്രതീക്ഷയേകിടും. നിറഞ്ഞു നീ നീളയൊഴുകും വേളകൾ നിളയെ നിളയെ പൊള്ളുന്ന മനസ്സിനിത്തിരി തണുപ്പു നൽകിയ നിനക്കു സ്വസ്തികൾ. നിളയെ പൊള്ളുന്ന മനസ്സിനിത്തിരി തണുപ്പു നൽകിയ നിനക്കു സ്വസ്തികൾ. മരിച്ച മണ്ണിൻ്റെ ഉയിർപ്പു തേടി ഞാൻ വിളിച്ചിടും നിന്നെ വിളിച്ചിടും നിത്യം. മരിച്ച മണ്ണിൻ്റെ ഉയിർപ്പു തേടി ഞാൻ
വിളിച്ചിടും നിന്നെ വിളിച്ചിടും നിത്യം. ഹർഷമോ ദുഃഖമോ എന്ന ഈ കവിത കൊന്നപ്പൂവുകളെ ആധാരമാക്കിയുണ്ടായതാണ്. കൊന്നപ്പൂവുകൾ നമ്മോട് മൗനത്തിൻ്റെ ഭാഷയിൽ എന്തെല്ലാമോ പറയുന്നുണ്ട്. നാം നേരിടുന്ന ജീവിത സാഹചര്യങ്ങളെപ്പറ്റി, ഭൂമിയാകെ നേരിടുന്ന കൊടും ചൂടിനെപ്പറ്റി, മനുഷ്യ വംശത്തെ മുഴുവൻ വെല്ലുവിളിക്കുന്ന ആഗോള താപനത്തിൻ്റെ വിപത്തുകളെപ്പറ്റി, ആ കാര്യങ്ങളെല്ലാം കൊന്നപ്പൂവുകൾ അറിയാതെ പറയുമ്പോൾ അത് കണ്ടുകൊണ്ട് എഴുതിയ വരികളാണിത്. നിങ്ങൾ കണ്ടുവോ നാട്ടിലൊക്കെയും കൊന്ന പൂത്തു മതിക്കുന്ന കാഴ്ചകൾ? വിഷുവന്നെത്തുവാൻ ഇനിയുമെത്രയും ദിനമുണ്ടെന്നതാ പൂക്കൾ മറന്നുവോ? നിങ്ങൾ കണ്ടുവോ നാട്ടിലൊക്കെയും കൊന്ന പൂത്തു മതിക്കുന്ന കാഴ്ചകൾ? വിഷുവന്നെത്തുവാൻ ഇനിയുമെത്രയും ദിനമുണ്ടെന്നതാ പൂക്കൾ മറന്നുവോ? ഉള്ളിലത്രയും ഹർഷം തുടിക്കവേ കുന്നകൾ താനെ പൂവിട്ടതാകുമോ? കാത്തിരിക്കുവാനാകാത്തതാം വിധം ഇത്ര മോദമോ ഈ കൊടും വേനലിൽ? ഉള്ളുവിങ്ങുന്ന നെഞ്ചിൻ്റെ വേദന മണ്ണുരയ്ക്കുന്നതിങ്ങനെയാകുമോ? ഞാത്തിട്ടൊരാ പൂകളൊക്കെയും വെന്ത മണ്ണിൻ്റെ വേദനയാകുമോ? തൊണ്ട വറ്റി വരളുന്ന വേളയിൽ ഇലകൾ കൊന്നയ്ക്കു ശാപമായി മാറിയോ? ഇല കൊഴിച്ചിട്ടു പൂക്കൾ വിടർത്തുകിൽ കഥനമത്രയും കഠോരമല്ലയോ? ദാഹനീരിനായി കേഴുന്ന നേരവും പൂവിടർത്തുന്ന വിസ്മയശോകമേ, നിന്റെ കണ്ണുനീർ പൂക്കൾക്കു നൽകുവാൻ എൻ്റെ വാക്കിലും ദുഃഖങ്ങളേയുള്ളൂ. നിന്റെ കണ്ണുനീർ പൂക്കൾക്കു നൽകുവാൻ എൻ്റെ വാക്കിലും
ദുഃഖങ്ങളേയുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പാണ് പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ആർമേനിയയിൽ വെച്ച് ഞാൻ ഒരു നാടോടി കഥ കേട്ടത്. ആർമേനിയൻ ജനത തലമുറകളായി പറഞ്ഞു പോരുന്ന ആ കഥയിലെ കഥാപാത്രം ഒരു യുവതിയാണ്. ജനങ്ങൾ തമ്മിൽ സംഘർഷങ്ങളിലേക്കും യുദ്ധങ്ങളിലേക്കും വഴുതി വീണ ഒരു വേളയിൽ എല്ലാ സൗഹൃദങ്ങളും സ്നേഹവും മറന്നുകൊണ്ട് മനുഷ്യരങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കയറാൻ തുനിഞ്ഞപ്പോൾ ആ പെൺകുട്ടി അംഗം വെട്ടുവാൻ, പരസ്പരം പിച്ചിച്ചീന്തുവാൻ തയ്യാറായി നിന്നവരുടെ നടുവിലേക്ക് ഓടിച്ചെന്നിട്ട് തൻ്റെ കയ്യിലെ പട്ടുതൂവാല ആ വെറും മണ്ണിൽ വിരിച്ചു. അവൾ പറഞ്ഞു, അപ്പുറത്തുള്ളവരും ഇപ്പുറത്തുള്ളവരും ഈ പട്ടുതൂവാലയ്ക്ക് ഇപ്പുറത്തേക്കും അപ്പുറത്തേക്കും കടക്കുവാൻ പാടില്ല. ഈ തൂവാല സ്നേഹത്തിൻ്റെതാണ്, ഈ തൂവാല സമാധാനത്തിൻ്റെതാണ്. ഇതിനെ മറികടന്നുകൊണ്ട് അംഗം വെട്ടുവാനും കടിച്ചു കീറുവാനും തോൽപ്പിക്കുവാനും ജയിപ്പിക്കുവാനും ആർക്കും അധികാരമില്ല. ഇത് ജനങ്ങളുടെ തീരുമാനമാണ്. ഈ തീരുമാനത്തിൻ്റെ മുമ്പിൽ എല്ലാവരും തലകുനിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ അവളുടെ ധീരതയാണ് ആ നാടോടിക്കഥയിലെ ഇതിവൃത്തം. അവളുടെ കയ്യിലെ പട്ടുറുമാൽ ഒരു ആയുധമാണ്, സ്നേഹത്തിൻ്റെ ആയുധം, നന്മയുടെ ആയുധം. അതാണ് ആ പട്ടുറുമാലിൻ്റെ ശക്തി. അതിൽ നിന്ന് ഉണ്ടായതാണ് ഈ കവിത. നിന്റെ പട്ടുറുമാലുമായി പോവുക മണ്ണിൽ, യുദ്ധങ്ങളുള്ളിടത്തൊക്കെയും നൊമ്പരങ്ങൾ വിതുമ്പും നിടങ്ങളിൽ ചെൽക നീ നിത്യസാന്ത്വനമാകുവാൻ. മഹിലെത്രയോ സംഘർഷഭൂവുകൾ, ചുടുനിണം വാർന്ന പോരിൻ്റെ വേദികൾ, അവിടെയൊക്കെയും കണ്ണീരുമുണ്ടതിൻ കഥകളൊക്കെയും വിങ്ങുന്ന നോവുകൾ. വെറ്റിനേടിയ വിജയമാം തേരിൻ്റെ നെറ്റിപ്പേറുന്ന കൊടിയിൽ നീ നോക്കുക, നഷ്ടമെത്രയെന്നറിയാതെ കേഴുന്ന പെറ്റൊരമ്മ തൻ സങ്കടം കാണുക. നേടി എന്നോർക്കുന്നതൊക്കെയും നേരിലെത്രയും മിഥ്യയെന്നോതുവാൻ ചെൽക നീ. നിന്റെ പട്ടുറുമാലിൻ്റെ ഇഴകളത്രയും നാവുകളാക്കുക. ആരുമാരും ജയിക്കില്ലൊടുക്കമായി, ഏവരും ചെന്നു വീഴുന്നു തോൽവിയിൽ. എങ്കിലും പിന്നെ എന്തിനു വീണ്ടും ഈ സങ്കരം എന്നു ചോദിക്ക നീ സഖി. നിന്റെ പട്ടുറുമാലിനെ വെല്ലുവാനാവുകില്ലൊരു വാളിനും നിശ്ചയം. ജീവിതത്തിനെ ഉൽകുവാൻ വെമ്പുന്ന മാനസങ്ങൾ തുടിക്കുകയാണതിൽ. നിന്റെ പട്ടുറുമാലുമായി പോവുക മണ്ണിൽ, യുദ്ധങ്ങളുള്ളിടത്തൊക്കെയും നിന്റെ പട്ടുറുമാലുമായി പോവുക, പട്ടുറുമാലുമായി പോവുക. സംസ്കാരത്തെപ്പറ്റിയും പുരോഗതിയെപ്പറ്റിയും
നമ്മൾ മുഴക്കിയ അവകാശവാദങ്ങൾക്കെല്ലാം വാസ്തവത്തിൽ എന്തർത്ഥമുണ്ട്? നമ്മുടെ ചുറ്റുപാടും നമ്മൾ കേൾക്കുന്ന സ്ത്രീകൾ നേരിടുന്ന ക്രൂരമായ ആക്രമണങ്ങളെപ്പറ്റിയുള്ള വാർത്തകൾ ഒന്ന് മനസ്സിരുത്തി ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മോട് തന്നെ ചിലപ്പോൾ പുച്ഛം തോന്നും. അമ്മയായ സ്ത്രീ, ഭാര്യയായ സ്ത്രീ, മകളായ സ്ത്രീ, സഹോദരിയായ സ്ത്രീ, കൂട്ടുകാരിയും കാമുകയും എല്ലാമായ സ്ത്രീ. ആ സ്ത്രീയാണ് ഇന്ന് ഇന്ത്യയുടെ മഹാനഗരങ്ങളിലും ഉൾനാടൻ ഗ്രാമങ്ങളിലും രാവിലും പകലിലും എല്ലായ്പ്പോഴും വേട്ടയാടപ്പെടുന്ന ഈ സ്ത്രീ ദുരന്തം തുടർക്കഥയാവുകയാണ്. ഇന്ത്യയുടെ എല്ലാ നേട്ടങ്ങളെയും നോക്കി പല്ലിളിച്ചുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ നിരന്തരമായിട്ട് ആവർത്തിക്കും. എവിടെ പെണ്ണിൻ്റെ കണ്ണുനീർ വീഴുന്നുവോ അവിടെ മുടിയും എന്ന പുരാണ വചനം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ ഇതാ നമ്മുടെ നാടിൻ്റെ എല്ലാ സ്ഥലികളിലും പെണ്ണിൻ്റെ കണ്ണുനീർ എപ്പോഴും വീഴുകയാണ്. ആ കണ്ണീർ തുള്ളികൾ ഒരു നീർച്ചാലായി ഒഴുകിപ്പടരുകയാണ്. ഈ കണ്ണീരൊപ്പാൻ കഴിയണ്ടേ? ഈ സ്ത്രീക്ക് സുരക്ഷിതത്വം കൊടുക്കണ്ടേ? അത് കൊടുക്കാൻ കഴിയാത്ത സമൂഹമായി നമുക്കെങ്ങനെയാണ് മുമ്പോട്ട് പോകാൻ കഴിയുന്നത്? ആകാശത്തിന്റെ പാതിയും ഭൂമിയുടെ പാതിയും സ്ത്രീക്ക് അവകാശപ്പെട്ടിരിക്കുന്നുവെന്ന് പലപ്പോഴും പറയുന്നു. പക്ഷെ ആ സ്ത്രീക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ, തലകുനിക്കാതെ മുമ്പോട്ട് പോകാൻ, സൂചികുത്താൻ പോലും ഇടം കിട്ടാത്ത അവസ്ഥ എങ്ങനെയുണ്ടാക്കി? ആരുണ്ടാക്കി? ഈ സ്ഥിതിക്ക് മാറ്റമുണ്ടായേ മതിയാകൂ. സ്ത്രീക്ക് അവകാശപ്പെട്ടതെല്ലാം അവൾക്ക് ലഭിക്കുക തന്നെ വേണം. അവൾക്ക് അവകാശപ്പെട്ട പകുതി ഭൂമിയും പകുതി ആകാശവും സ്നേഹവും പരിഗണനയും സാന്ത്വനവും അന്തസ്സും മാനാഭിമാനങ്ങളുമെല്ലാം സ്ത്രീക്ക് ലഭിക്കണം. അത് ലഭിക്കുക എന്നുള്ളത് ഔദാര്യമല്ല, അവളുടെ അവകാശമാണ്. ആ അവകാശത്തിന് വേണ്ടി പോരാടുന്ന എല്ലാ സ്ത്രീകൾക്കും വിജയമുണ്ടാകട്ടെ. വിണ്ണിന്റെ പാതിയും മണ്ണിന്റെ പാതിയും പെണ്ണിന്റെ പങ്കെന്നു നിങ്ങൾ ചൊല്ലി. ഗർഭപാത്രം മുതൽ ചുടലക്കളം വരെ പെണ്ണിന്നു കണ്ണുനീർ നിങ്ങൾ നൽകി. വാക്കിൻ്റെ പൂക്കൾ കൊരുത്തു നിങ്ങൾ പെണ്ണിന്നു ചാർത്തുവാൻ മാല തീർത്തു. നോക്കിൻ്റെ കൂർത്ത നഖമുനയാൽ പെണ്ണിനെ കീറി മുറിച്ചു നിങ്ങൾ. അമ്മയായി, പെങ്ങളായി, പുത്രിയായി, ഭാര്യയായി പെണ്ണിനെ കാണാൻ മറന്നു നിങ്ങൾ. രാവിലും പകലിലും കഴുകന്റെ കൊതിയുമായി പെണ്ണിനെ കൊത്തിപ്പറിച്ചു നിങ്ങൾ. ഭൂമിയെപ്പോലെ സഹിക്കാൻ പഠിപ്പിച്ച നീതിശാസ്ത്രങ്ങളെ പോക ദൂരെ. ഇല്ല, സഹിക്കുവാനാകില്ല ഭൂമിക്കും പെണ്ണിനും ഈ കൊടും ദുഷ്ടനീതി. ഈ മണ്ണിൽ ജീവിക്കാൻ, ഇവിടെ മരിക്കുവാൻ മാനാഭിമാനങ്ങൾ കാത്തുകൊള്ളാൻ നേരിൻ്റെ നീതിക്കു കൊടി അതൊന്നുണ്ടെങ്കിൽ പെണ്ണാടു ആ കൊടിക്കടയാളവും. ഈ മണ്ണിൽ ജീവിക്കാൻ, ഇവിടെ മരിക്കുവാൻ മാനാഭിമാനങ്ങൾ കാത്തുകൊള്ളാൻ നേരിൻ്റെ നീതിക്കു കൊടിയതൊന്നുണ്ടെങ്കിൽ പെണ്ണാണു ആ കൊടിക്കടയാളവും. പെണ്ണാണു ആ കൊടിക്കടയാളവും.